ഓം ഗം ഗണപതേ നമ. ശ്രീ ദുർഗാദേവിയേ നമ. ശ്രീമദ്ദേവി മഹാഭാഗവതം ദേവീ മാഹാത്മ്യവർണ്ണന 4-ാം അധ്യായം. സോദൻ വിചിത്രമി ദിവ്യകഥ കേട്ടൊര കുംഭസംഭവൻ വീണ്ടും കേൾക്കുവാൻ ആശ കൊണ്ടീ വണ്ണം ചൊന്നിതു സാദരം. അഗസ്ത്യൻ: ദേവസേനാപതേ ദേവ, വിചിത്രം കഥ കേട്ടു ഞാൻ. ദേവീ ഭാഗവതത്തിൻ്റെ വൈഭവം ചൊൽകവേറെയും. സ്കന്ദൻ: അപുരാണപ്രഭാവത്തെ ഏതാണ്ടൊന്നു കഥിപ്പതായി കഥയൊന്നോതുവൻ കേൾക്കമിത്രാവരുണ സംഭവ. ഇതിൽ ഗായത്രി തൻ ധർമ്മവിസ്താരവുമടങ്ങിടും. ഗായത്രി മഹിമാവുള്ളതത്രേ ഭാഗവതം മുനെ. പേരവ്വിധം ഭഗവതിയുടേതെന്നതുകൊണ്ടു താൻ ബ്രഹ്മവിഷ്ണു ശിവാരാധ്യയാണദ്ദേവി പരാത്പരാ. ഉണ്ടായി പണ്ടൃതവാക്കെന്ന മഹാത്മാവിനൊരാത്മജൻ, രേവതിക്കന്ത്യപാദത്തിൽ ഖണ്ഡാന്തത്തിൽ ഋഷീശ്വര. ജാതകർമാദിയും പിന്നെ ചൗളോപനയനാദിയും വിധിപോൽ ചെയ്തു സംസ്കാരം എല്ലാം അവനു താമസൻ. എന്നു തൊട്ടാ മഹാത്മാവിനസുതൻ ജാതനായിതോ അന്നു തൊട്ടം മുനിക്കുണ്ടായി ശോകരോഗാകുലത്വവും രോഷവും ലോഭവും അതേ മട്ടുതാൻ രോഗപീഡയാൽ നിത്യം ദുഃഖിച്ചു വലയാനിടയായി തജ്ജനിത്രിയും. ഹൃതവാക്കാം മുനിക്കുണ്ടായി ചിന്തയും പാരമിണ്ടലും, എന്തിതിൻ ഹേതുവെന്തെൻ്റെ മകൻ ദുർബുദ്ധിയാകുവാൻ. കട്ടാനവൻ ബലാലേതോ മുനിപുത്രൻ്റെ ഭാര്യയെ മൂഢൻ ഗണിച്ചില്ല തൻ്റെ പിതാക്കളുടെ ശിക്ഷയും. അതിനാൽ ഋതവാക്കാമം മുനി ചൊന്നാൻ വിഷണ്ണനായി, കുപുത്രത്വത്തിനേക്കാളും ശ്രേഷ്ഠം താനിങ്ങപുത്രത. നരകത്തിലവൻ വീഴ്ത്തും വിണ്ണേറിന പിതാക്കളെ, ജീവിക്കുവോളമോ മാതാപിതാക്കൾക്കേകുമിണ്ടലും. ഹാ പാപിയാം കുപുത്രൻ തൻ ജന്മം ദുഃഖത്തിനേ വരൂ. ചെയ്യാ സത്തുക്കൾക്കു നന്മ വൈരികൾക്കപകാരമോ. മാതാപിതാക്കൾക്കു സുഖമന്യന്മാർക്കുപകാരവും നൽകും സത്പുത്രരുള്ളേടം വാഴുവോർ ധന്യർ മന്നിതിൽ. കെടും കുപുത്രനാൽ വംശം, കെടും കീർത്തി കുപുത്രനാൽ. കുപുത്രനാലിങ്ങുമങ്ങും ദുഃഖം നിരയവും ഫലം. കുപുത്രനാൽ കുലം നഷ്ടം, ജന്മം നഷ്ടം കുഭാര്യയാൽ. സുഖം നഷ്ടം കുമിത്രത്താൽ, ദിവസം താൻ കുഭുക്തിയാൽ. സ്കന്ദൻ: ഏവമദുഷ്ടനാം പുത്രൻ തൻ്റെ ദുശ്ചെയ്തിയാൽ മനം വെന്തു നീറിയിടവേ പോയി ചോദിച്ചാൻ ഗർഗനോടവൻ. ഋതവാക്ക്: ചോദിപ്പൂ ഭഗവൻ ചൊൽക പുത്രദൗശീല്യ കാരണം. ജ്യോതിശാസ്ത്രാചാര്യനല്ലോ ഭവാനെന്തേവമാകുവാൻ. ഗുരുശുശ്രൂഷയാൽ വേദം വിധി പോലെ പഠിച്ചു ഞാൻ. ബ്രഹ്മചര്യം കടന്നുണ്ടായി വിധി പോലൻ വിവാഹവും. അനുഷ്ഠിച്ചാൻ ഭാര്യയൊത്തു ഗാർഹസ്ഥ്യവും ഇവൻ സദാ. പഞ്ചയജ്ഞങ്ങളും ചെയ്തേൻ വിധി പോൽ ഞാൻ മുനീശ്വര. കാമലീലേച്ഛയാലല്ല നരകപ്പേടി കൊണ്ടു ഞാൻ. ഗർഭോത്പാദനവും ചെയ്താൻ പുത്രാപ്തിക്കായി യഥാവിധി. ബന്ധുക്കൾക്കും പിതാക്കൾക്കും അഴൽ ചേർപ്പവനായി മകൻ. ദുശ്ശീലനായി വന്നതെൻ്റെ കുറ്റമോ മാതൃദോഷമോ. മുനിവാക്യം കേട്ട ബോധാ ജ്യോതിശാസ്ത്ര വിശാരദൻ. ഗർഗാചാര്യൻ ഹേതു ചിന്തിച്ചോദിനാനീ വിധം തഥാ. ഗർഗൻ: കുറ്റമില്ലിതിലങ്ങയ്ക്കോ പത്നിക്കോ നിൻകുലത്തിനോ. ഖണ്ഡാന്തം രേവതിക്കന്ത്യം പുത്രദൗശീല്യഹേതുവായി. ദുഷിച്ചൊരാ നേരമാണപുത്രനെ പെറ്റതാകയാൽ. അഴലിന്നിടയായി മറ്റില്ലിതിൽ കാരണമൽപ്പവും. പണിപ്പെട്ടും ദുഃഖശാന്തിക്കാരാധിക്കുക ദുർഗയെ. ദുർഗാർത്തി പോക്കുമാ ലോകമാതാവിനെ മുനീശ്വര. ഗർഗവാക്യത്തിനാൽ രോക്ഷമൂർച്ഛയാർന്നൃതവാക്കുടൻ. രേവതിക്കേകിനാൻ ശപം വ്യോമം വിട്ടു പതിക്കുവാൻ.
ആശാപത്താൽ നഭസ്സിങ്കൽ നിന്നും രേവതി വീണുടൻ ലോകമെല്ലാം നോക്കി നിൽക്കെ തിളങ്ങി കുമുദാദ്രിയിൽ. അക്കാരണത്താൽ കുമുദപർവ്വതം രൈവതാഖ്യമായി ചട്ടറ്റഴകു പൂണ്ടോനായെന്നു തൊട്ടം മഹാജലം. ഏവം ശാപം രേവതിക്കു നൽകി ഗർഗൻ കഥിച്ച പോൽ ശ്രീദേവി പൂജയാൽ നേടി സുഖസൗഭാഗ്യമം മുനി. സ്കന്ദൻ സംജാതയായി രേവതി തേജസ്സിൽ നിന്നൊരു കന്യയാൾ അതുല്യയായി രൂപത്താൽ അവൾ പൂമങ്ക പോലവേ. രേവതി കാന്തി സംഭൂതയാമക്കന്യയെ ഏകദാ കണ്ടു രേവതി എന്നായി പേരേകിനാൻ പ്രമുജൻ മുനി. കുമുദാദ്രിയിലെ സ്വാശ്രമത്തിൽ ബ്രഹ്മർഷിയാമവൻ കൊണ്ടുപോയി മകളെപ്പോലെ അവളെ പോറ്റിനാൻ മുതാ. ക്രമത്തിൽ പ്രൗഢയായി രൂപവതിയായവൾ തീരവേ ചിന്തിച്ചാൻ ആരിവൾ കൊത്തവരനെന്നായി മാമുനി. പലപാടും തിരഞ്ഞിട്ടും കിട്ടിയില്ലൊരാളെയും യജ്ഞശാലയിൽ ഉൾപ്പുക്കു വാഴ്ത്തിനാൻ അഗ്നിയെത്തതാ. പ്രീതനായി പാവകൻ നിർദ്ദേശിച്ചാൻ വരനെ ഇങ്ങനെ ധർമ്മിഷ്ഠൻ ബലവാൻ വീരൻ തോൽമയറ്റോൻ പ്രിയം വദൻ. ദുർദമാക്യൻ നൃപൻ ഭർത്താവാമിവൾക്കു മുനീശ്വര വന്നിതൻ വാക്യമീ വണ്ണം കേട്ടു സന്തുഷ്ടനായി മുനി. തൽക്ഷണം ദൈവയോഗത്താൽ നായാട്ടിൻ പേരിലാ നൃപൻ ധീമാനണഞ്ഞാൻ പ്രമുജാശ്രമത്തിൽ ദുർദമാഭിതൻ. വീരൻ വിക്രമശീലൻ തൻ പുത്രൻ കാളിന്തി പെറ്റവൻ പ്രിയവ്രതകുലത്തിങ്കൽ പിറന്നോൻ ബലവത്തരൻ. ആശ്രമത്തിൽ കടന്നങ്ങു മുനിയെ കണ്ടിടാഞ്ഞവൻ പ്രിയേ എന്നായി രേവതിയെ വിളിച്ചിങ്ങനെയോതിനാൻ. രാജാവ് ആശ്രമത്തിങ്കൽ നിന്നെങ്ങ ഭഗവാൻ പോയതും പ്രിയേ ഇച്ചിപ്പൂ തൽപദം കാൺമാൻ ചൊൽക നീ സത്യമായി ശുഭേ. കന്യ മഹർഷി നൃപതേ പോയിരിക്കയാണഗ്നിശാലയിൽ ആ വാക്കു കേട്ട പോതിൽ താൻ തിരിച്ചങ്ങോട്ടു പോയി നൃപൻ. അഗ്നിശാലയ്ക്കടുത്തായി താൻ രാജലക്ഷണപൂർണനായി വിനയാനതനായി നിൽക്കും നൃപനെ കണ്ടു മാമുനി. കുമ്പിട്ടു മുനിയെ ഭൂപൻ ചൊന്നാൻ ശിഷ്യനോടമ്മുനി മാന്യനീ മന്നൻ അർഘ്യം പോയിങ്ങെടുക്കുക ഗൗതമ. വിശിഷ്യ ചിരകാലത്താൽ വന്നിതൻ മകൾ തൻവരൻ എന്നർഘ്യമേകിനാൻ ചിന്താമഗ്നൻ കൈക്കൊണ്ടു മന്നവൻ. അർഘ്യം ഗ്രഹിച്ചാസനത്തിലിരിക്കും ഭൂപനെത്തതാ ആശീർവാദങ്ങളാൽ നന്ദിച്ചോതിനാൻ കുശലം മുനി. ഭദ്രമല്ലീബലം കോശം പുരവും ദേശവും നൃപ സുഖമല്ലീ നിനക്കും നിൻ ഭൃത്യാമാത്യാദികൾക്കുമേ. സുഖമായിങ്ങു താൻ നിന്റെ പത്നിയാൾ നിവസിക്കയാം അതിനാലതു വിട്ടോതു മറ്റുള്ളോരുടെ വാർത്തകൾ. രാജാവ് ഭഗവൻ കുശലം തന്നെ എല്ലാം നിൻ കൃപയാൽ മുനേ. എൻ പത്നിയായിങ്ങുള്ളോളാരെന്നതാണിങ്ങു കൗതുകം. ഋഷി നിൻ പത്നിയാം രേവതിയെന്നനന്യമഴ കാണ്ടവൾ ഇങ്ങുണ്ടവളെ നീ എന്തേ അറിയില്ലേ മഹീപതേ. രാജാവ് സുഭദ്രാദികളായുണ്ടൻ ഗൃഹത്തിൽ ഭാര്യമാർ വിഭോ അറിയും ഞാനവരെ നീ ചെന്നോളെ അറിയില്ല ഞാൻ. ഋഷി പ്രിയേ എന്നായി നീ ഇപ്പോൾ താൻ വിളിച്ചവളെ പ്രഭോ ഇത്ര വേഗം മറന്നെന്നോ ശ്ലാഘ്യയാം പ്രിയതാനവൾ. രാജാവ് പൊളിയല്ലങ്ങു ചൊന്നുള്ളതവണ്ണം താൻ വിളിച്ചു ഞാൻ ദുഷിച്ചിട്ടില്ലെന്റെ ഭാവം കോപിക്കായിക മഹാമുനേ. ഋഷി നേരുതാൻ ചൊന്നു നീ രാജൻ ദുഷിച്ചിട്ടില്ല നിന്മനം വന്യപ്രേരണയാലേവം വിളിക്കാനിടയായിതേ. അവൾക്കാർ വരനെന്നിന്നു ചോദിച്ചേനഗ്നിയോടു ഞാൻ ചൊന്നാൻ ദുർദമഭൂപൻ താൻ വരനാമെന്നു വന്നിയും വരിക്കുകാകയാൽ ഞാനിന്നേകുമിക്കന്യയാളെ നീ പ്രിയേ എന്നായി വിളിച്ചാൻ നീ ചിന്തിക്കായ്കിതിൽ മന്നവാ.
മുനി ചൊന്നതുമോർത്തോർത്തു നിന്നാൻ മിണ്ടാതെ മന്നവൻ. വിവാഹത്തിനൊരുക്കങ്ങൾക്കുടനുദ്യതനായി മുനി. വേളിക്കൊരുക്കും തന്നച്ഛൻ തന്നെ കണ്ടോതി കന്യയാൾ. എൻ വിവാഹം രേവതി നാൾ പിതാവേ നീ നടത്തണം. ഋഷി: കുഞ്ഞേ, വേളിക്കു കൊള്ളുന്ന നാളുകളുണ്ടന്യമെത്രയോ. വേളിയാമോ രേവതിയിൽ വാനിലല്ലതു നിൽപ്പതും. കന്യ: ആ നാളല്ലാതെന്റെ വേളിക്കില്ല പറ്റുന്ന മറ്റു നാൾ. അതിനാൽ ആ നാളിലായ്ത്താൻ വേളിയർത്ഥിക്കയാണു ഞാൻ. ഋഷി: പണ്ടാ രേവതിയെച്ചോടെ ഇറക്കി ഋതവാങ്മുനി. മറ്റു നാളരുതെന്നാൽ നിൻ വേളിക്കാര്യം നടക്കുമോ? കന്യ: തപസ്സു ചെയ്ത ധൃതവാക്കെന്നൊരാൾ മാത്രമോ മുനി. അങ്ങും തപസ്സു ചെയ്തിട്ടില്ലെന്നോ ത്രികരണങ്ങളാൽ. സൃഷ്ടിക്കാനും ശക്തനങ്ങുന്നറിയാം നിൻ തപോബലം. അത്താരമച്ഛൻ വാനേറ്റി എൻ വിവാഹം നടത്തണം. ഋഷി: അവ്വണ്ണമാട്ടെ ഭദ്രം തേ നീ എന്നോടുരച്ചപോ. ത്വദർത്ഥം രേവതിയെ ഞാൻ സോമമാർഗത്തിലേറ്റുവൻ. സ്കന്ദൻ: ഏവമോദിപ്പൗഷ്ണഭത്തെ സ്വതപശക്തിയാൽ മുനി. മുന്നെപ്പോൽ സോമമാർഗത്തിൽ സ്ഥാപിച്ചാൻ കുംഭസംഭവ. പിന്നെ രേവതി നാളിൽ താൻ മഹാനാം ദുർദമന്നവൻ. നൽകിനാൻ തൻ രേവതിയെ വിവാഹവിധിപൂർവകം. വിവാഹാനന്തരം രാജാവോടേവം ചൊന്നു മാമുനി. എന്തു വേണം ചൊൽക വീര സാധിപ്പിക്കുവനിന്നു ഞാൻ. രാജാവ്: സ്വയംഭുവാക്യൻ മനുവിൻ വംശജൻ ഞാൻ മഹാമതേ. മന്വന്തരേശനായി പുത്രൻ തീരണം നീ കനിഞ്ഞിടിൽ. മുനി: നിന്നിച്ഛയീ മട്ടാണെങ്കിൽ ആരാധിക്കുക ദേവിയെ. മന്വന്തരേശനായി തന്നെ നിനക്കുണ്ടാകുമാത്മജൻ. അഞ്ചാം വേദത്തിനോടൊക്കും ദേവീ ഭാഗവതം നൃപ. 5 നാൾ വിധി പോൽ കേട്ടാലുണ്ടാമഭിമതൻ സുതൻ. ഉണ്ടാം രേവതിയിൽ രൈവതാഖ്യൻ അഞ്ചാമനാം മനു. വേദവിത്തായി ധർമ്മവാനായി ജയിയായി ശാസ്ത്രവേദിയായി. ഏവം മുനീന്ദ്രവചനം കേട്ടു വീണു നമിച്ചുടൻ. ഭാര്യയൊത്തു ഗമിച്ചാൻ തൻ നാട്ടിലേക്കം മഹാശയൻ. പരമ്പരാഗതം തന്റെ രാജ്യവും വാണു മന്നവൻ. പാലിച്ചാൻ തൻ പ്രജകളെ സ്വന്തം മക്കളെയെന്ന പോൽ. മഹാത്മാവാം ലോമശാക്യ മുനിയങ്ങെത്തിയേകദാ. കുമ്പിട്ടർച്ചിച്ചു തൊഴുതും കൊണ്ടേവം ചൊന്നു മന്നവൻ. രാജാവ്: ഭഗവൻ നിൻ പ്രസാദത്താലിച്ചിപ്പോ പുത്രവാഞ്ഛയാൽ. ദേവീ ഭാഗവതാഭിക്യം പുരാണം കേൾക്കുവാൻ മുനേ. ഭൂപാലൻ തൻ വാക്കുകേട്ടുൾ പ്രീതിയൊത്തോതി ലോമശൻ. ധന്യൻ നീ നൃപതേ ലോകമാതാവിൽ ഭക്തിവായ്ക്കയാൽ. സുരാസുരനരാരാധ്യയല്ലോ ചിന്മയിയാമവൾ. അവളിൽ ഭക്തിയുണ്ടായാൽ കാര്യസിദ്ധിയണഞ്ഞിടും. കേൾപ്പിക്കുവൻ ഞാനതിനാൽ ശ്രീമദ് ഭാഗവതം നൃപ. അതു കേൾക്കുകിലോ കിട്ടാതായി വരില്ലേതുമെന്നുമേ. എന്നോതി നല്ല നാളാരംഭിച്ചു വായിക്കുവാൻ കഥ. 5 നാൾ കൊണ്ടു കേട്ടാൻ തൻ ഭാര്യയൊത്തതു മന്നവൻ. 5-ാം നാളം മുനിയെയും പുരാണത്തെയുമാദരാൽ പൂജിച്ചു വിധി പോൽ ധർമാത്മാവാം ഭൂപൻ പ്രഹൃഷ്ടനായി. നവാർണമന്ത്രത്താൽ ഹോമം ചെയ്തുടൻ ഭോജനാദിയാൽ തോഷിപ്പിച്ചാൻ സപത്നീകർ വിപ്രരെ കന്യമാരെയും. പിന്നെ കാലക്രമത്തിങ്കൽ ശ്രീദേവി കൃപയാൽ മുനെ ഗർഭം ധരിച്ചാളാ രാജ്ഞി ലോകകല്യാണമേകുവാൻ. സർവമംഗളവും നൽകാൻ സുസ്ഥാനങ്ങളിലൊക്കെയും ഗ്രഹങ്ങൾ നിൽക്കുമപ്പുണ്യനേരത്തായി പെറ്റു രേവതി. പുത്രൻ പിറന്നതായി കേട്ടു കുളിച്ചു നൃവരൻ മുതാ. ജാതകർമാദികം ചെയ്താൻ പൊന്നു ചേർത്തുള്ള നീരിനാൽ. വിപ്രർക്കു ദാനവും നൽകി തോഷിപ്പിച്ചാൻ യഥാവിധി.
ഉപനിച്ചു പഠിപ്പിച്ചു വേദങ്ങളും നൃപൻ. ഏവം വിജ്ഞാനനിധിയായി വില്ലാളികളിൽ മുമ്പനായി ധർമ്മിഷ്ഠനായി ധർമ്മവക്താവായി തീർന്നാൻ ദൈവതാഭിതൻ. മനുവിൻ സ്ഥാനവും നൽകി പിന്നീടവനു പത്മജൻ ശാസിച്ചാൻ പിന്നെയാ ശ്രീമാൻ രാജ്യം മന്വന്തരേശനായി. സംക്ഷേപമായി ഞാൻ ചൊന്നേൻ ദേവീ മാഹാത്മ്യമിങ്ങനെ, പുരാണമാഹാത്മ്യമാർക്കു കഴിയും വിസ്തരിക്കുവാൻ. സുതൻ: ഏവം ഭാഗവതത്തിൻ്റെ വിധിയും തന്മഹത്വവും കേട്ടാറുമുഖനെ കുമ്പിട്ടഗസ്ത്യൻ പൂകിയാശ്രമം. മുനീന്ദ്രരെ, നിങ്ങളുടെ മുമ്പിലിന്നു കഥിച്ചു ഞാൻ ഭാഗവത പ്രഭാവം. പഠിക്കിലും കേൾക്കിലും സമസ്ത ഭോഗങ്ങളിങ്ങാണ്ടണയാം വിമുക്തി. ശ്രീസ്കന്ദപുരാണത്തിൽ മാനസഖണ്ഡത്തിൽ ദേവീ ഭാഗവത മാഹാത്മ്യം 4-ാം അധ്യായം സമാപ്തം. അമ്മേ നാരായണ.